വാർത്തയിലേക്ക്. ക്ഷീര കർഷകരുടെ ഉൽപാദന ചിലവിൽ ഭീമമായ കുറവ് വരുത്തുന്നതിനായി മലബാർ മിൽമ ആയുർവേദ വെറ്റിനറി മരുന്ന് ലഭ്യമാക്കും. ക്ഷീര കർഷകരെ ഏറെ വലയ്ക്കുന്ന അകിട് വീക്കം ഉൾപ്പെടെ എട്ടോളം രോഗങ്ങൾക്കുള്ള മരുന്നാണ് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലിന് ഏറ്റവും അധികം വില നൽകുന്ന സംസ്ഥാനമാണ് കേരളം. അധിക വില ലഭ്യമാക്കിയിട്ടും ക്ഷീര കർഷകർ രക്ഷപ്പെടാതിരിക്കാനുള്ള കാരണം തീറ്റ ചിലവും അസുഖവുമാണ്. രോഗദുരിതത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുന്നതിനാണ് ഡ്രഗ്സ് ലൈസൻസോടെ മരുന്നുകൾ നിർമ്മിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അകിടുവീക്കം, പനി, വയറിളക്കം, മുലക്കാമ്പിലെ ചർമ്മരോഗം, മുറിവുകൾ, ദഹനക്കേട്, പാലുൽപാദന വർധന എന്നിവയ്ക്കുള്ള മരുന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരള ആയുർവേദിക് കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി സഹകരിച്ചാണ് ഉൽപാദനവും വിതരണവും. പാൽ സഹകരണ സംഘങ്ങളിലൂടെയാണ് മരുന്ന് വിതരണം ചെയ്യുക. പാർശ്വഫലമില്ലാത്ത മരുന്നുകൾ സ്വന്തമായി ഉപയോഗിക്കുന്നതിലൂടെ ക്ഷീര കർഷകർക്കുണ്ടാവുന്ന ചിലവിൽ ഭീമമായ കുറവുണ്ടാകുമെന്നും കെ എസ് മണി പറഞ്ഞു. സർക്കാർ സംവിധാനത്തിൽ ഇതൊക്കെ പ്രവർത്തിച്ചെങ്കിലും ഒരു ഫാക്ടറി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സഹകരണ മേഖല എന്നുള്ള നിലയിൽ ക്ഷീര കർഷകരിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാല് സാധാരണ പോലെ എല്ലാ ദിവസവും എടുക്കുകയും അവർക്ക് ആഴ്ച തോറും പാൽ വില കൊടുക്കുന്നത് ഒരു മുടക്കമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് മാനിക്കാൻ പറ്റാവുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ കോവിഡിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയാൽ ഈ ഒരു അഭിമാന മുഹൂർത്തം അല്ലെങ്കിൽ ഈ മേഖലയിലെ ക്ഷീരമേഖലയിലെ മിൽമയുടെയും പ്രാഥമിക ക്ഷീര സംഘങ്ങളുടെ ജീവനക്കാരും അതുപോലെ തന്നെ ഭരണസമിതിയും ചെയ്ത കാര്യങ്ങൾ രേഖപ്പെടുത്താതെ ഒരു ചരിത്രം പൂർണ്ണമാകില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ പാലിന്റെ സംഭരണം നമുക്ക് സർവകാല റെക്കോർഡിലേക്ക് പോയി ഇവിടെ നമ്മള് മലബാർ 800,000 ലിറ്റർ വരെ പോയി നമുക്ക് പാലിന്റെ സംഭരണം. പക്ഷെ വിൽപ്പനയാണെങ്കിൽ പോപ്പ് കുത്തി 400,000 ലിറ്ററിലേക്ക് വിൽപ്പന ചുരുങ്ങുന്ന തരത്തിലുണ്ടായി. കാരണം വിൽക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ കുറെ നഷ്ടങ്ങൾ വന്നെങ്കിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോയതുകൊണ്ടുള്ള നേട്ടങ്ങൾ ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിലുണ്ടാക്കി. ഇപ്പൊ ഈ മാർച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുത്തു നോക്കിയാൽ കോവിഡ് കൂടി ഉണ്ടായിരുന്നതാണല്ലോ. ആ സാമ്പത്തിക വർഷം ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും സംസ്ഥാന തലത്തിൽ നമുക്ക് സംവരണത്തിൽ 12% വർധനവ് വരുത്താൻ കഴിയുന്നതും ശക്തമായ ഒരു ഇടപെടലിന്റെ ഭാഗമാണ്. എം ആർ ഡി എഫ് സിഇഒ ജോർജ് കുട്ടി ജോസഫ്, എം പി ഡി എഫ് ട്രസ്റ്റി ഡോക്ടർ പി മുരളി, എം ആർ സി എം പി യു ഡയറക്ടർ ശശികുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. യു ടി വി ന്യൂസ്, പാലക്കാട്.